ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു കുഞ്ചസ് ബ്ലോഗ്. ദിസ് ഈസ് മഹേശ്വരി രാഗേഷ്. നമ്മളിന്ന് കഫക്കെട്ടിനുള്ള ഹോം മെയ്ഡ് സൊല്യൂഷൻസ്, പിന്നെ അതിൻ്റെ ചില റീസൺസ്, പിന്നെ എന്തൊക്കെയാണ് അതുണ്ടാകുമ്പോഴുള്ള പ്രോബ്ലംസ് എന്നതിനെക്കുറിച്ചൊക്കെയാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ കഫക്കെട്ട് എന്ന് പറയുന്നത് ഈ മ്യൂക്കസ് എന്ന് പറയുന്നത് നമുക്ക് സാധാരണയായിട്ട് നമ്മുടെ തൊണ്ടയിൽ ഉണ്ടാകുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത് നമ്മുടെ ശരീരത്തിന് അത്യന്താപേക്ഷിതമായ ഒരു ഘടകം തന്നെയാണ്. നാം ശ്വസിക്കുന്ന വായുവിൽ ഉണ്ടാവുന്ന പൊടിപടലങ്ങളെയൊക്കെ വലിച്ചെടുത്തിട്ട് നമ്മുടെ ശ്വാസകോശത്തെ ശുചിയാക്കി വെക്കുക എന്ന ധർമ്മമാണ് യഥാർത്ഥത്തിൽ മ്യൂക്കസ് ചെയ്യുന്നത്. ഇത് പിന്നീട് കഫമായിട്ട് പുറത്തേക്ക് വരുമ്പോൾ ഈ പൊടിപടലങ്ങളൊക്കെ പുറത്തേക്ക് പോവുകയാണ്. പക്ഷെ എപ്പോഴാണ് ഇത് ഡേഞ്ചർ ആവുന്നതെന്ന് വെച്ചാൽ, ഇത് അമിതമാവുന്ന സമയത്ത്. കഫം അമിതമാവുമ്പോഴാണ് അത് കഫക്കെട്ടായിട്ട് നമുക്ക് ഒരു പ്രോബ്ലമായിട്ട് മാറുന്നത്. ഏതൊരു വസ്തുവും നമ്മുടെ ശരീരത്തിൽ അമിതമാവുമ്പോൾ അതൊരു പ്രശ്നമായിട്ട് മാറും. പ്രധാനമായിട്ടും ഇതൊരു പ്രോബ്ലം ആവാനുള്ള റീസൺസ് എന്തൊക്കെയാണ്, അതായത് കഫക്കെട്ട് ഉണ്ടാവാനുള്ള റീസൺസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, അലർജി ഉണ്ടാകുമ്പോൾ നമുക്ക് കഫക്കെട്ട് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എണ്ണപ്പലഹാരങ്ങളുടെ അല്ലെങ്കിൽ തണുത്ത വസ്തുക്കളുടെ ഉപയോഗമൊക്കെ നമുക്ക് കഫക്കെട്ട് ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ന്യൂമോണിയ, ആസ്മ തുടങ്ങിയ രോഗങ്ങളുള്ളവർക്കും ഈ കഫക്കെട്ട് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കഫക്കെട്ട് ഉണ്ടാകുമ്പോൾ മെയിനായിട്ട് നമുക്ക് തൊണ്ടയിൽ വേദന, ഒരു പുകച്ചിൽ, അതുമല്ലാതെ പിന്നെ നമുക്ക് ശ്വാസതടസ്സം നേരിടും. ഒരുപക്ഷെ നമ്മുടെ ശബ്ദത്തിൽ വ്യത്യാസം ഉണ്ടാകും, ചെവി അടഞ്ഞു പോകും. ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് ഒക്കെ നമുക്ക് കഫക്കെട്ട് ഉണ്ടാകുമ്പോൾ നേരിടേണ്ടി വരും. ഇനി നമുക്ക് ഇതിനെ വീട്ടിലിരുന്ന് തന്നെ എങ്ങനെ നേരിടാം എന്നതിനെക്കുറിച്ച് പരിചയപ്പെടാം. നമുക്ക് എങ്ങനെ ഹോം മെയ്ഡ് സൊല്യൂഷൻസ് ഉപയോഗിച്ചുകൊണ്ട്, അതായത് വീട്ടിൽ ലഭിക്കുന്ന വസ്തുക്കളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ കഫക്കെട്ട് എന്ന പ്രശ്നത്തെ ഇല്ലാതാക്കാം എന്നതിനെക്കുറിച്ച് അറിയാം. അപ്പോൾ ഇനി ഒട്ടും ടൈം വേസ്റ്റ് ചെയ്യാതെ വീഡിയോയിലേക്ക് പോകാം. എത്ര കടുത്ത കഫക്കെട്ടും ഇൻഫെക്ഷനും തൊണ്ടവേദനയും എല്ലാം നമുക്ക് അനായാസം വീട്ടിലിരുന്ന് തന്നെ മാറ്റിയെടുക്കാവുന്നതാണ്. അതിനായി ചില കൂട്ടുകളെക്കുറിച്ച് പരിചയപ്പെടാം. ആദ്യത്തെ കൂട്ടിനാവശ്യമായ പ്രധാന ഘടകങ്ങൾ തേൻ, മഞ്ഞൾപ്പൊടി, ഏലക്ക എന്നിവയാണ്. 1 ടീസ്പൂൺ തേൻ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി എന്നിങ്ങനെ കൃത്യ അളവിൽ എടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കഴിക്കാവുന്നതാണ്. ദിവസത്തിൽ 3 തവണ ഇങ്ങനെ കഴിക്കാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്നാൽ, ഇത് കഴിച്ചതിന് ശേഷം 15 മിനിറ്റ് വരെ വെള്ളം കുടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. തേനിൽ ആൻറ്റിസെപ്റ്റിക്, ആൻറ്റി ഓക്സിഡൻസ്, ആൻറ്റി ബാക്ടീരിയൽ എന്നീ പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഇത് നല്ല ഒരു നാച്ചുറൽ ആൻറ്റിബയോട്ടിക് ആയി യൂസ് ചെയ്യാൻ പറ്റുന്ന ഘടകം കൂടിയാണ്. കൂടാതെ മഞ്ഞൾപ്പൊടിയിൽ ആൻറ്റി ഇൻഫ്ലാമറ്ററി പ്രോപ്പർട്ടീസ് അമിതമായി അടങ്ങിയിട്ടുണ്ട്. ഇതുകൂടാതെ ഏലക്ക ഇൻഫെക്ഷൻസിനെ ഇല്ലാതാക്കാൻ സഹായിക്കും. ഇവയുടെയെല്ലാം നിത്യേനയുള്ള ഉപയോഗം നിങ്ങളുടെ കഫക്കെട്ടിനെ ഇല്ലാതാക്കാൻ സഹായിക്കും. അടുത്ത കൂട്ടിനാവശ്യമായ പ്രധാന ഘടകം ഇഞ്ചിയാണ്. ഇഞ്ചിയിൽ ആൻറ്റിസെപ്റ്റിക്, ആൻറ്റി ബാക്ടീരിയൽ എന്നീ പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഇത് കഫക്കെട്ടിനെ ഇല്ലാതാക്കുകയും ഇൻഫെക്ഷൻസിനെ കുറയ്ക്കുകയും ചെയ്യും. ഇഞ്ചി നന്നായി ചതച്ച് 1/2 ടീസ്പൂൺ നീര് എടുക്കുക. ഇതിലേക്ക് 1 ടീസ്പൂൺ തേൻ, 2 ടീസ്പൂൺ വെള്ളം എന്നിങ്ങനെ കൃത്യ അളവിൽ ചേർത്ത് കഴിക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് ദിവസത്തിൽ 3 നേരം വരെ കഴിക്കാവുന്നതാണ്. ഇതിൻ്റെ 3 മുതൽ 5 ദിവസം വരെയുള്ള ഉപയോഗം കൊണ്ട് തന്നെ നല്ല മാറ്റം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അടുത്ത കൂട്ടിനാവശ്യമായ പ്രധാന ഘടകം വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളിയിൽ ആൻറ്റിബയോട്ടിക്, ആൻറ്റിസെപ്റ്റിക്, ആൻറ്റി ഫംഗൽ എന്നീ പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ തൊണ്ടയിലെ ഇൻഫെക്ഷൻസിനെയും വേദനയും ഇല്ലാതാക്കി കഫക്കെട്ടിനെ പൂർണ്ണമായി ഇല്ലാതാക്കാനും സഹായിക്കും. വെളുത്തുള്ളി നന്നായി ചതച്ച് തേൻ ചേർത്ത് കഴിക്കാവുന്നതാണ്. ഇതുകൂടാതെ ഇളം ചൂടുവെള്ളത്തിൽ ഉപ്പിട്ട് ഗർഗിൾ ചെയ്യുന്നതോ, തിളപ്പിച്ച വെള്ളത്തിൽ തുളസിയിലയിട്ട് ആവി പിടിക്കുന്നതും വളരെ ഉത്തമമായിരിക്കും. ഇത് നിങ്ങളിലെ കഫക്കെട്ടിനെ അലിയിച്ച് ഇല്ലാതാക്കാൻ. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യാനും
കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒക്കെ മറക്കാതിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. തുടർന്നും ഇതുപോലുള്ള ഒരുപാട് വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. ടിൽ ദെൻ